हेलो गाइस वेलकम टू मल्लू बिजनेस गाइड मल्लू बिजनेस गाइडिन्റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം इन वीडियो पैनकेक स्वाप एक्सचेजे पेटा या रीसेंटली एल यूट्यूब क्रिप्टो वह कुरे यूट्यूब सर्च का एक्सचेज पैनकेक स्वाप और टू थ्री वीक्स बिफोर सेफ मून पर कोई नम्बर ट्रेड बिनान्स वैसेक्स आने लिस्टा कुरे पे कोई वांगी प्रॉफिट सो अब बै जी यूट्यूब सर्च कूड़ा कंकड़ा वर्ड है पैनकेक स्वाप सो आक्चली पैनकेक स्वाप अगर नमुक प्रॉफिट कहें षोट इंट्रो आई ट्यूटोरियल लेवल वीडियो चेक इन फुल कवर पेटी चाहिए नमुक अत्यावश्यम बिगनर को वे अत्यावश्यम क्यों इतने कवर ट्राई इनपी डी ता कमेंट अलग टेलीग्राम चानल लिंक या ताकूट वह चौदह सो या वीडियो कड़काना एंान पैनकेक स्वाप टाइप ऑफ डीसेंट्रलाइज्ड एक्सचेंज डीसेंट्रलाइज्ड एक्सचेंज क्रिप्टो करेंसी वांगान विकान यूस बिनान्स क्रिप्टो करेंसी एक्सचेंज है तमिल डिफरेंट ई बिनान्स अलग वैसेक्स एक्सचेंज नाम बै ऑर्डर इटो अलग सेल ऑर्डर इट कल अद एक्सचेंज इनरा नमुक बै ऑर्डर इटू सो अद रेट वे सेलियाँ तापर ई एक्सचेंज नमुकिरा इवेड़े ना तमिल योजिपा ट्रांसाक्ष कंप्लीट सो अवे इंटरमीडियट एक्सचेंज वर्क ई सात पैनकेक स्वाप अब डीसेंट्रलाइज्ड एक्सचेंज इन जस्ट कॉइन स्वापी पूल्ले वो आ पूल्ड चुनौत कॉइन स्वाप सो अब एक्सचेंज ना नॉर्मल ट्रेडर्स इन्वेस्ट पूल संभव नामेपल लॉन्ग टर्म इन्वेस्टर्सो अलग नामेपल क्रिप्टो इन्वेस्टर्सो ऑलरेडी कॉइन्स और पूलिनों लिस्ट अल इंवेस्ट अल स्टेट आ स्टेद साधन नमुक ऑर्डर एक्सीक्यूट आव सो अब हेलप जस्ट ऑटोमाटिकली इत ऑर्डर एक्सीक्यूट आव ई ऑटोमेटेड मार्केट मेकर आभव पेरफोम एक्सचेंज डीसेंट्रलाइज्ड एक्सचेंज ऑटोमेटिक मार्केट मेकर अब मार्केट लिक्विडिटी अलग इंटे मूवमेंट इंटे वोल्यूम निश्चय एक्सचेंज अल ई ट्रेडर्स नाम एत्रोम इंवेस्टो अच्छा अगर लिक्विडिटी नाम कूड़ा कॉइन चुनाव पेट कॉइन स्वापी स्वापी पटू सो इन शॉर्ट डीसेंट्रलाइज्ड एक्सचेंज ऑटोमेटेड मार्केट मेकर अब हेलप ऑटोमेटिकली और ट्रांसाक्ष कंप्लीट वे यूस और एक्सचेंज डीसेंट्रलाइज्ड इंटे एक्सापल यूनिस्वाप एक्सचेंज अब पैनकेक स्वाप एक्सचेंज यूनिस्वाप एक्सचेंज एथेरियम ब्लॉक चेनूँ ऐ मीन अदाण प्रोडक्ष मीन प्रोग्रामिंग यूनिस्वाप वर्क पैनकेक स्वाप बिनान्से कॉइन बिनान्से कॉइन ब्लॉक चेनूँ स्मार्ट कॉइन स्मार्ट चेन बिनान्से स्मार्ट चेन अलगोरिथम अलग प्रोजक्ट वर्क प्लाटो ई इत ना पैनकेक स्वाप इन इत यूस नमुक अत्यावश्यम वे साधन कुरे वालेटें वालेटे या क्लियर मुंब पर क्रिप्टो बिगनर एंटर साधन वालेट डिफरेंट टाइप मेटामास्क ट्रस्ट वालेट अगर कुरे साधन या वीडियो या ई बटनो लिंको को कोई का जस्ट और क्रिप्टो करेंसी एक्सचेंज आचार वालेटे कहें कुछ डिफरेंस बिनान्स अलग वैसेक्स आम डिफरेंस अंदाक या वीडियो को वालेट ना कॉइन लिस्टी शेम कॉइन लिस्ट मीन और वालेटे नाम बिनान्सो अलग वैसेक्सो वांगिया कॉइन नो लॉन्ग टर्म इन्वेस्ट वन इयर टू इयर वे इन्वेस्ट साधन नाम वालेटे सुरक्षित सेव अब एक्साप्ल बिनान्स विचारी बिनान्स नाम ना बिनान्स वांगीट ना लॉन्ग टर्मिले इन्वेस्ट वेट आ ना बिनान्स ई ट्रस्ट वालेट नेवेटेंगे निरियां वे कॉइन पुदायट पर अक्वागोट कॉइन रिलीस कू सो अक्वागोट इन ना एक्सचेंज रिलीस सो नि ना अलग इन वे अक्वागोट वांगण ई बिनान्स कॉइन ई ट्रस्ट वालेट कैं अगर पैनकेक स्वाप यूस अगर लॉगिन अटि നിങ്ങൾക്ക് ഈ ട്രസ്റ്റ് വാലറ്റിൽ ബി എൻ പി ട്രാൻസ്ഫർ ചെയ്തിട്ട് നിങ്ങൾക്ക് എക്വഗോട്ട് കുറച്ച് എമൗണ്ട് വാങ്ങാൻ പറ്റുന്നതാണ് അത് എങ്ങനെയൊക്കെ വാങ്ങാന്നുള്ളതൊക്കെ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം ഈ വീഡിയോയിൽ സോ നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കുന്നു ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ സെക്യൂരിറ്റിക്ക് വേണ്ടി നമ്മുടെ കുറച്ച് കോയിൻസ് ഓൾറെഡി വാലറ്റിനകത്ത് സേവ് ചെയ്തേക്കുന്നുണ്ട് സോ ആ വാലറ്റിനകത്തു നിന്ന് തന്നെയാണ് നമുക്ക് ഇതുപോലുള്ള എക്സ്ചേഞ്ചിനകത്തേക്ക് നമുക്ക് വാങ്ങാൻ പറ്റും അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് വാങ്ങാനോ വിൽക്കാനോ പറ്റില്ല അതിന് നമ്മൾ പേ കാർഡൊക്കെ കൊടുക്കേണ്ടി വരും സോ അത് റിസ്ക്കാണ് അതിനെ നമ്മൾ പൈസ നമുക്ക് ഒരിക്കലും അത് യൂസ് ചെയ്യരുതെന്നൊക്കെയാണ് പറയുന്നത് ഈ ട്രസ്റ്റ് വാലറ്റ് ആണെങ്കിലും അതിൽ നമ്മൾ കോയിൻ നേരിട്ട് വാങ്ങുമ്പം നമുക്ക് കുറേ ബുദ്ധിമുട്ടുകളുണ്ടാകും സോ അതൊന്നും ഒരിക്കലും ചെയ്യാതെ കോയിൻ സ്വാപ്പ് ചെയ്യാം നമ്മുടെ ഒരു അഡ്രസ്സിൽ ഒരു എക്സ്ചേഞ്ചിൽ വാങ്ങിയ കോയിൻ ഇതുപോലുള്ള വാലറ്റിലേക്ക് സേവ് ചെയ്യാം പിന്നെ ആ വാലറ്റിനകത്ത് തന്നെ നമുക്ക് വേറെ ഏതെങ്കിലും ന്യൂ കോയിൻ വരുന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങി കുറച്ച് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നതാണ്
സോ ഇനി എന്താണെന്നുള്ളത് ഞാനിപ്പോൾ പാൻകേക്ക് സ്വാപ്പ് എങ്ങനെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രസ്റ്റ് വാലറ്റ് എന്ന് പറഞ്ഞ ഒരു ഇതിലൂടെയാണ് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പ്ലാൻ ചെയ്തേക്കണേ. സോ ഞാൻ നേരെ ട്രസ്റ്റ് വാലറ്റിനകത്തോട്ട് കിടക്കുകയാണ്. ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്നും കാണുന്നുണ്ടാവില്ല, ബിക്കോസ് പാസ്വേഡ് അടിക്കുന്നുണ്ട്, ബ്ലാങ്ക് ആയിരിക്കും. സോ ഇതാണ് എൻ്റെ ട്രസ്റ്റ് വാലറ്റിൻ്റെ അക്കൗണ്ട്. ഇപ്പോൾ ഞാൻ ഇതുവരെ അക്കൗണ്ട് ഒന്ന് ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല, അതിന് മാത്രം എമൗണ്ട് ഒന്നും ഇട്ടിട്ടില്ല. സോ ഇപ്പോഴും 0-0 ആണ്. ബട്ട് എനിക്ക് നിങ്ങൾക്ക് കാണിച്ച് തരാൻ പറ്റും എങ്ങനെയാണ് നമ്മൾ ഈ പാൻകേക്ക് സ്വാപ്പ് യൂസ് ചെയ്യുന്നത്, അതെല്ലാം ഞാൻ യൂസ് ചെയ്തിട്ട് കാണിച്ച് തരാൻ പറ്റും. ഇപ്പം ഇവിടെ ഡി ആപ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ, ഇതിനകത്ത് ക്ലിക്ക് ചെയ്താലാണ് നമ്മുടെ എക്സ്ചേഞ്ചസും ഡിഫൈ അതായത് ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള എല്ലാം ഇതിനകത്ത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാകും. ഇപ്പം ഇതിനകത്ത് തം പാൻകേക്ക് സ്വാപ്പ് എന്ന് പറഞ്ഞ സാധനം കിടക്കുന്നുണ്ട് പോപ്പുലറിനകത്ത്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പാൻകേക്ക് സ്വാപ്പ് ഡോട്ട് ഫിനാൻസ് എന്ന് പറഞ്ഞ വെബ്സൈറ്റിലേക്ക് പോകും. ഇതാണ് അവരുടെ ഹോം പേജ്, കാണിച്ചു തരാം, ലോഡാവുന്നുണ്ട്. സോ ഇതാണ് അവരുടെ ഹോം പേജ്. ഇപ്പോൾ നമ്മൾ ഈ ഞാൻ ഈ ട്രസ്റ്റ് വാലറ്റ് മുഖാന്തരമാണ് ഇത് കയറിയത്. അതുകൊണ്ട് ഇവിടെ കാണുന്ന അഡ്രസ്സ് ഈ 0xe എന്നുള്ള അഡ്രസ്സ് എൻ്റെ ഓൾറെഡി ട്രസ്റ്റ് വാലറ്റിൻ്റെ അഡ്രസ്സാണ്. സോ എനിക്കിപ്പം ബിനാൻസ് എന്ന് പറഞ്ഞ എക്സ്ചേഞ്ചിൽ നിന്ന് ഈ ട്രസ്റ്റ് വാലറ്റിലേക്ക് സെക്യൂർ ആക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ അഡ്രസ്സ് കൊടുത്തിട്ട് അതിലേക്ക് ആ ബിനാൻസിൽ നിന്ന് ഇതിലേക്കാണ് ഞാൻ ഈ അഡ്രസ്സിലേക്കാണ് എൻ്റെ ഇൻവെസ്റ്റ്മെൻ്റ് ആണെങ്കിൽ എത്ര ട്രാൻസാക്ഷൻ അതിലേക്ക് ചെയ്യുക. സോ ആ അഡ്രസ്സ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ പാൻകേക്ക് സ്വാപ്പും ലോഗിൻ ആക്കിയേക്കുന്നത്. പിന്നെ ഇതിൻ്റെ മേലെ നിങ്ങൾക്ക് കാണാം പാൻകേക്ക് ഫിനാൻസ് ചെയ്തെടുത്ത ഒരു കോയിൻ്റെ സിമ്പിൾ കാണാം. ഇവിടെ കണ്ടു എത്തീരിയം, സ്മാർട്ട് ചെയിൻ, എത്തീരിയം ക്ലാസ്, ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. നമ്മളിവിടെ ചൂസ് ചെയ്യേണ്ടത് സ്മാർട്ട് ചെയിനാണ്. കാരണം ഇത് ഞാൻ പറഞ്ഞു ബിനാൻസിയുടെ സ്മാർട്ട് ചെയിൻ എന്നുള്ളൊരു ഇതിൽ മുഖാന്തരം വർക്കാവുന്നൊരു എക്സ്ചേഞ്ച് ആണെന്ന് പറഞ്ഞു. സോ നമ്മളിവിടെ സ്മാർട്ട് ചെയിൻ സെലക്ട് ചെയ്തു. സോ ഇതാണ് അവരുടെ ഹോം പേജ്, പാൻകേക്ക് സ്വാപ്പ് എന്ന് പറഞ്ഞ അവരുടെ ഹോം പേജ്. സിസ്റ്റത്തിൽ കാണിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും, പക്ഷേ നമുക്ക് കുറച്ച് കൺഫ്യൂസ്ഡ് ആവാനും ചാൻസ് ഉള്ളതാണ്. അതുകൊണ്ട് നമ്മൾ എങ്ങനെയാണോ ട്രേഡ് ചെയ്യണം, നമ്മളെല്ലാവരും യൂഷ്വലി മൊബൈൽ ഫോൺസ് വെച്ചായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ മൊബൈലിൽ തന്നെ കാണിച്ചു തരുന്നത്. ചിലത് കാണിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ വെബ്സൈറ്റ് കയറിയിട്ട് അത് കാണിച്ചു തരാം. സോ ഇത് നോക്കിക്കോളൂ. ഇപ്പം ഇത് പാൻകേക്ക് സ്വാപ്പ്, ഇതിൻ്റെ അകത്ത് നമുക്ക് ഫ്രണ്ടിൽ കാണാം ഓരോരോ പ്രൊമോഷൻസ് ആണ്, ഫാംസ് ആൻഡ് സ്റ്റേക്കിങ്സ്, യുവർ ലോട്ടറി വിന്നിങ്സ്, ഏൺ അപ് ടു ദ. ഇപ്പോൾ ഓൾറെഡി കറൻ്റ് ഉള്ളവർ അറൌണ്ട് 428.92-429% ആനുവൽ റിട്ടേൺസ് ഫാം ചെയ്തിട്ടുണ്ടാക്കുന്നുണ്ട്. ഈ ഫാം ചെയ്യാന്നുള്ളതൊക്കെ ഞാൻ വരുന്ന ഈ സെക്ഷനിൽ പറയുന്നുണ്ട്. സോ ലോട്ടറി എന്ന് പറഞ്ഞ സാധനം കമ്മിങ് സൂൺ, അത് എപ്പോഴെന്താ സംഭവം എന്നറിയില്ല, അതെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞതിന് ശേഷം വീഡിയോ ഇടാം. ഇതിപ്പോൾ താഴെ കണ്ടു ടോട്ടൽ വാല്യൂഡ് ലോക്ക്ഡ്, ഇത് നമ്മുടെ ഹൈലൈറ്റാണ്, ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു സാധനമാണ്. ടോട്ടൽ വാല്യൂ ലോക്ക്ഡ് അതായത് അറൗണ്ട് $9 billion ഓഫ് കോയിൻസ്, അത്രയും വാല്യൂ ഉള്ള കോയിൻ ഓൾറെഡി ഈ ഒരു പ്ലാറ്റ്ഫോമിനകത്ത് ട്രേഡ് ചെയ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ലോക്ക് ചെയ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക ഡെപ്പോസിറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, പൂളിംഗ്. ആ ലിക്വിഡിറ്റി, ഇത്രയും എമൗണ്ട് ഓഫ് കോയിൻ ലിക്വിഡിറ്റി ഈ പ്ലാറ്റ്ഫോം മുഖാന്തരം നമുക്ക് കൊടുക്കുന്നുണ്ട്. ഏത് കോയിൻ എന്നല്ല, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കോയിൻസ് ആയിരിക്കും, പക്ഷേ ഇത്രയും ക്വാണ്ടിറ്റി ഓഫ് കോയിൻസ് ഇതിനകത്ത് ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. സോ ഈ കോയിൻസ് ഇവർ വന്ന് തരുന്നല്ല, ഈ ഫിനാൻസ് ഈ പാൻകേക്ക് ഫിനാൻസിൻ്റെ അവർ തരുന്നില്ല, ഈ കോയിൻസ് എല്ലാം നമ്മളെപ്പോലുള്ള ട്രേഡേഴ്സിൻ്റെയാണ്. സോ ഇത്രയും ട്രസ്റ്റ്രീം ബില്യൺ ഡോളേഴ്സ് ഓഫ് കോയിൻ ഇതിനകത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് നമുക്ക് ഇതിലൂടെ ഉറപ്പിക്കാം. ഓക്കെ, ഇനി ഇതിൻ്റെ മെയിൻ എവിടെയാണ് വരിക വെച്ചാൽ നമ്മൾ ഇവിടെ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് ഈ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ട്രേഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. സോ ഇവിടെയാണ് ഇതിൻ്റെ എല്ലാ സംഭവം. ഈ ട്രേഡിൽ നമ്മൾ എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞിട്ട് ക്ലിക്ക് ചെയ്യുക. എക്സ്ചേഞ്ച് ക്ലിക്ക് ചെയ്യുമ്പം നമുക്ക് ഇവിടെ കാണാം എക്സ്ചേഞ്ച് ട്രേഡ് ടോക്കൺസ് ഇൻ ഇൻസ്റ്റൻ്റ് ഫ്രം ഏത് കോയിനിൽ നിന്ന് നിങ്ങൾക്ക് സ്വാപ്പ് ചെയ്യണം. ഇപ്പം നിങ്ങളുടെ ഞാൻ പറഞ്ഞു നിങ്ങളിപ്പം ഒരു 5 കോയിൻ ബിനാൻസിയുടെ 5 കോയിൻ ഇപ്പം ട്രസ്റ്റ് വാലറ്റിലേക്ക് നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കാം. ഇപ്പം നിങ്ങൾക്ക് ബിനാൻസിയുടെ കുറച്ച് കോയിൻ, ഇപ്പോൾ അക്വാഗാർഡ് എന്ന് പറഞ്ഞ കോയിൻ, അത് വേണ്ട, ഞാനിപ്പോൾ ഇവിടെ ഒരു എക്സാമ്പിളായിട്ട് കാർഡാണ് എന്ന് പറഞ്ഞ കോയിനാണ് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് വിചാരിക്കും. കാർഡാണ് എന്ന് പറഞ്ഞ കോയിനാണ്. ഇപ്പം നിങ്ങൾക്ക് ബി എൻ ബി എത്ര ക്വാണ്ടിറ്റി ഉണ്ട്, 0.05 quantity, അത്ര മതി. ആ ലെവലിലുള്ള കോയിൻ നിങ്ങൾ ബി എൻ ബി 0.05 quantity ഓഫ് ബി എൻ ബി നിങ്ങൾ അതായത് കാർഡാനോ എന്ന് പറഞ്ഞ കറൻസിയിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണ്. സോ 0.05 ഓഫ് ബിനാൻസി എന്ന് പറഞ്ഞാൽ അറൗണ്ട് അപ്രോക്സിമേറ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ 12.54 ADA വാല്യൂ ഉണ്ട്. ഇത് രണ്ടും ഈക്വൽ ആണ്. അപ്പം 0.05 BNB ഈസ് ഈക്വൽ ടു 12.54 ഓഫ് ADA. മനസ്സിലായെന്ന് വിചാരിക്കുന്നത് സിമ്പിളാണ്. ഇത്ര രൂപയ്ക്ക് നിങ്ങൾ BNB കൊടുത്താൽ നിങ്ങൾക്ക് ഇത്ര രൂപയ്ക്ക് ADA കിട്ടും, അത് കാർഡാനോ കിട്ടും. ഇതിൻ്റെ താഴെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം മിനിമം റിസീവ് പേയ്മെൻറ്റ് റിസീവ്, അതായത് ഇതിൻ്റെ ടാക്സും ഐ മീൻസ് ഇതിൻ്റെ ബ്രോക്കറേജും എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അറൗണ്ട് 12.48 ഓഫ് കാർഡാനോ നിങ്ങളുടെ കയ്യിലുണ്ടാവും. 12.54 ഓൾറെഡി എസ്റ്റിമേറ്റഡ് ആണ്, അതിൽ നിങ്ങൾക്ക് 12.48 ആണ് നിങ്ങളുടെ കയ്യിലുണ്ടാവും. അതിൻ്റെ താഴെ പ്രൈസ് ഇമ്പാക്ട് അത് വേണം, ലിക്വിഡിറ്റി അത് നിങ്ങൾക്ക് എത്ര മാക്സിമം ലെസ് ദാൻ അത്ര വേരിയേഷനെ വരുള്ളൂ എന്നാണ് ഇത് രണ്ട് തമ്മിൽ 12.54 12.48 ലെസ് ദാൻ 0.01 ആ വേരിയേഷനെ വരുള്ളൂ. ലിക്വിഡിറ്റി പ്രൊവൈഡർ ഫീ എന്ന് പറയുന്നതാണ് ഇവർക്ക് കൊടുക്കേണ്ട സർവീസ് ചാർജ് 0.00125 BNB. ഇത്ര ഇതിൻ്റെ എത്ര ഇന്ത്യൻ റുപ്പീസ് കൺവേർട്ട് ചെയ്ത് എത്ര, വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. സോ ആ പൈസയാണ് നമ്മൾ ഇവർക്ക് ബ്രോക്കറേജ് അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ ഫീസ് ആയിട്ട് കൊടുക്കേണ്ടത്. ഇത് നമ്മൾ എവിടുന്ന് ട്രാൻസ്ഫർ എന്ന് വെച്ചാൽ ഒരു ലിക്വിഡിറ്റി പൂൾ ഉണ്ട്, ആ ലിക്വിഡിറ്റി പൂളിൽ നിന്നാണ് ഇവർ നമ്മൾ ഈ കൺവേർട്ട് ചെയ്യുന്നത്. അതായത് ഇപ്പം നമ്മളിപ്പോൾ ഞാൻ കൺവേർട്ട് ചെയ്യുകയാണ് ഈ BNB കൺവേർട്ട് ചെയ്യുന്നത് നേരിട്ടൊരു എക്സ്ചേഞ്ച് എന്നല്ല, ഒരു BNB ID എന്ന് പറഞ്ഞൊരു പൂൾ ഉണ്ടാവും. ആ പൂൾ എന്താണെന്ന് ഞാൻ വരുന്ന സെക്ഷനിൽ പറയുന്നുണ്ട്. സോ ആ പൂളിൽ ആ പൂളിലേക്കാണ് ഞാൻ റിക്വസ്റ്റ് പോകുന്നത്. സോ ആ പൂളിൽ നിന്ന് എൻ്റെ കുറച്ച് കോയിൻസ് തിരിച്ച് എനിക്ക് കിട്ടുന്നുണ്ട്, അത്രയും മനസ്സിലാക്കുക. സോ ഇത് ഇപ്പം നമ്മൾ യൂണിസ്വാപ്പിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേ സെക്ഷൻ ഇത്രയും ക്വാണ്ടിറ്റി തന്നെ നമുക്ക് ചിലപ്പം ഇതിനേക്കാട്ടിൽ കൂടുതൽ
ട്രാൻസാക്ഷൻ ഫീസായിട്ട് കൊടുക്കേണ്ടി വരും ഇവരുടെ. ഇത് ഇതിൻ്റെ ഒരു എക്സ്ചേഞ്ച് ആണ്, സ്വാപ്പിംഗ് മെത്തഡുണ്ട്. ഇത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു, ഇല്ലെങ്കിൽ കൂടി ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ ചോദിക്കാവുന്നതാണ്. പിന്നെ ഇതിനകത്ത് ഇവിടെ ഈ മൂന്ന് ഈ ലൈൻ കണ്ടു, ഇതിൻ്റെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം സീറോ സ്ലിപ്പേജ് ടോളറൻസ് ഉണ്ട്, 0.1, 0.5, 1% ഇങ്ങനെയുണ്ട്. ഇതിനകത്ത് 0.1, 0.5 ഈ സ്ലിപ്പേജ് ടോളറൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ അറിയാം ക്രിപ്റ്റോ ഭയങ്കര വോളറ്റൈലാണ്. സോ നമ്മൾ ഇപ്പോൾ ബി എൻ ബി ഒരു ഓർഡർ എക്സിക്യൂട്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് കാണുന്നു 12.54 ആണ്. അപ്പോൾ നമ്മൾ ഓക്കെ എന്ന് വേണ്ട നമ്മൾ സ്വാപ്പ് ചെയ്യണം. ചിലപ്പോൾ ആ സെക്കൻഡിനുള്ളിൽ ചിലപ്പോൾ ഇതിൻ്റെ മൂവ്മെൻറ്റ് മാറിയിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഈ എമൗണ്ട് ആണെങ്കിൽ ഇതിനേക്കാട്ടിൽ ഒരു 0.1% മാത്രമേ വേരിയ ആവുള്ളൂ. താഴത്തേക്കാണെങ്കിൽ മേലേക്കാണെങ്കിൽ 0.താഴത്തേക്കാണെങ്കിൽ ഈ 12.5466 0.1% താഴത്തേക്കാണെങ്കിൽ മാത്രം ഓർഡർ മതി. അതിൻ്റെ ഒരു ശകരം കൂടി 1% ഇപ്പം 12.546 1% പറഞ്ഞ എക്സാമ്പിൾ നിങ്ങൾ 12.540 ആണ് വിചാരിക്കും. സോ അതിൽ താഴെയാണ് എനിക്ക് വേണ്ട. ചിലപ്പം ഈ വോളറ്റൈലിറ്റി കാരണം ചിലപ്പം 12.540 ആയിരിക്കില്ല, ചിലപ്പോൾ ഒറ്റയടിക്കത് 12.500 ആയിട്ടുണ്ടാവും. സോ ആ സമയത്ത് ഇത് എക്സിക്യൂട്ട് ആവില്ല, അത് നിങ്ങൾക്ക് ഇവിടെ കൺട്രോൾ ചെയ്യാം. 0.1 എന്ന് പറഞ്ഞാൽ വളരെ വളരെ കുറവാണ്. സോ അങ്ങനെ ഒരിക്കലും വരില്ല, മീൻസ് അങ്ങനെ ഒരിക്കലും എക്സിക്യൂട്ട് ആവില്ല. സോ അതുകൊണ്ട് നമ്മൾ മിനിമം ഒരു 0.5% സ്ലിപ്പേജ് ടോളറൻസ് വേണം വെച്ചിട്ട് വേണം ഇതിലേക്ക് ട്രേഡ് ചെയ്യാൻ. പിന്നെ 20 മിനിറ്റ് എന്ന് പറഞ്ഞ ട്രാൻസാക്ഷൻ്റെ ഡെഡ് ലൈൻ ആണ്. നമുക്ക് 15 മിനിറ്റിനുള്ളിൽ ഈ സാധനത്തിനുള്ള ഓർഡർ എക്സിക്യൂട്ട് ആയെങ്കിൽ മാത്രം മതി, ഇല്ലെങ്കിൽ വേണ്ടാന്നുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ 20 മിനിറ്റിൽ എക്സിക്യൂട്ട് ആയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ക്യാൻസൽ ആയി പോകും. സോ അതാണ് ഈ ഫസ്റ്റ് പേജിൽ. ഇപ്പോൾ ഇത് ഈ സെക്ഷൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു, സ്വാപ്പിംഗ് എന്താണെന്ന് ഏകദേശം ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നുണ്ട്. സോ ഇനി ഞാൻ പോകുന്ന ലിക്വിഡിറ്റി എന്ന് പറഞ്ഞ സെക്ഷനിലേക്കാണ്. ഇവിടെയാണ് ഞാൻ പറയുന്നത് ഈ കോയിൻ്റെയും ഈ നേരത്തെ കാണിച്ച $9 ബില്യൺ എല്ലാം ഇതിനകത്താണ് വരുന്നത്. നമുക്ക് ഇതിനകത്ത് ലിക്വിഡിറ്റി ആഡ് ചെയ്യാം. സോ ഈ ലിക്വിഡിറ്റി എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇപ്പം ലോങ് ടേം, ഇപ്പോൾ ഞാനൊരു 5 BNB ചെയ്തിട്ടുണ്ടെന്ന് ഓൾറെഡി പറഞ്ഞു, ഒരു 5 BNB ഞാൻ ഓൾറെഡി ഇതിലേക്ക് ട്രസ്റ്റ് വാലറ്റിലേക്ക് എൻ്റെ ലോങ് ടേമിലേക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ ഞാൻ ആ 5 BNB എന്നുള്ളത് കുറച്ച് മാറ്റിയിട്ട് ഒരു 0.5 BNB പ്രൈസിന് ADA വാങ്ങി 0.5 BNB വെച്ചു. സോ 0.5 BNB എന്ന് പറയുമ്പം എനിക്ക് 0.05 അല്ല, 0.5 BNB എന്ന് പറയുമ്പോൾ അപ്രോക്സിമേറ്റ് ആയിട്ട് 125 ADA കിട്ടും. സോ ഞാൻ ഈ ലിക്വിഡിറ്റിയിൽ 125 ADA 0.5 Binance ചേർത്തിട്ട് ഒരു ലിക്വിഡിറ്റി ആഡ് ചെയ്യണം. അതായത് ഇവിടെ ലിക്വിഡിറ്റിയിൽ ക്ലിക്ക് ചെയ്തിട്ട് ബിനാൻസിയിൽ ഇപ്പോൾ ഞാൻ എത്ര കൊടുക്കേണ്ടത്, ബിനാൻസ് ടോക്കൺ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഞാൻ 0.5 Binance നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് കറൻസി സെലക്ട് ചെയ്യുമ്പോൾ ഇവർ അപ്രോക്സിമേറ്റ് എത്ര അട വേണം നമ്മുടെ കാണിക്കും. കണ്ടോ, ഇത്രയും അട നമ്മുടെ ഉണ്ടാവണം, ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് ഇത്രയും ഉണ്ടാവണം. അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ BNB ആണ് മാത്രമേ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഞാനത് ട്രാൻസ്ഫർ ചെയ്തിട്ട് ഇത്രയും ബാക്കിയുള്ള 0.5 BNB ട്രാൻസ്ഫർ ചെയ്തിട്ട് കോയിൻ സ്വാപ്പ് ചെയ്തിട്ട് ADA ആക്കിയിട്ട് ഇത് രണ്ടും ഈക്വൽ ആക്കിയിട്ട് ഞാനൊരു പൂൾ ക്രിയേറ്റ് ചെയ്യുകയാണ്. പൂൾ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഞാനിത് ലോങ് ടേമിലേക്ക്, ഓൾറെഡി കോയിൻസ് ലോങ് ടേമിലേക്കാണ്, പക്ഷേ എനിക്ക് ഇത്രയും എമൗണ്ട് ഓഫ് കോയിനിൽ നിന്നൊരു റിട്ടേൺ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാനിത് FD ഇടുന്ന പോലെ FD ഇടുകയാണ്. സോ അതാണ് ലിക്വിഡിറ്റി എന്ന് പറയുന്നത്. സോ ഇവിടെ നമുക്ക് നമ്മൾ ഈ ലിക്വിഡിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പം ട്രേഡ് ചെയ്യുന്നുണ്ട് ആൾക്കാർ. സോ നമ്മൾ ഇത്രയും കോയിൻ വെച്ചിട്ട് ഇതിനകത്ത് വീണ്ടും ട്രേഡ്സ് നടക്കും. നമ്മൾ ഇതിനകത്തേക്ക് ലിക്വിഡിറ്റി പ്രൊവൈഡ് ചെയ്യുകയാണ്. ലിക്വിഡിറ്റി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. കാരണം അതിൻ്റെ മൂവ്മെൻറ്റ്, അതിൻ്റെ ഫ്ലോ, അതിൻ്റെ വോളിയം നടക്കണമെന്ന് ഈ കോയിൻസ് വേണമല്ലോ. സോ നമ്മൾ ആ പൂളിനകത്തോട്ട് ഇത്രയും കോയിൻ നമ്മളിൽ നിന്ന് കൊടുക്കുകയാണ്. ആ കൊടുക്കുന്നതിന് നമുക്ക് റിട്ടേൺ കിട്ടുന്നുള്ളത് അതൊക്കെ എന്താണെന്ന് പറയാം. സോ ലിക്വിഡിറ്റി കൊണ്ട് എന്താണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ പൈസ നമ്മളിപ്പോൾ ഇതിനകത്തോട്ട് കൊടുക്കുന്നു, നമ്മുടെ ഈ കോയിൻ ഇതിനകത്തേക്ക് കൊടുക്കുമ്പം ഇതിനകത്ത് വന്ന് സ്വാപ്പ് ചെയ്യുന്നവർക്ക് നമ്മുടെ കോയിനും യൂസ് ചെയ്യാം. സോ അതിനേക്കുള്ള നമ്മുടെ ക്വാണ്ടിറ്റി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, ലിക്വിഡിറ്റി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, വാങ്ങാനും വിൽക്കാനും കൂടുതൽ കോയിൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ നമ്മളിവിടെ ഇത് ചെയ്തു. ഇതിലിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്കത് മനസ്സിലായില്ല, ഞാൻ കുറച്ച് സ്പീഡായി പോകുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ബാക്ക് അടിച്ച് കാണാം. വീഡിയോ ഒരുപാട് ലോങ് ആവുന്നതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് കവർ ചെയ്യാൻ ശ്രമിക്കുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ടെലിഗ്രാം, ഞാൻ പറഞ്ഞ പോലെ ടെലിഗ്രാം ലിങ്കിൽ ചെന്ന് ജോയിൻ ചെയ്യാവുന്നതാണ്. അതായത് ഇപ്പോൾ ഇത് ആക്ച്വലി 0.05 12 125 ഈക്വൽ ആണ്. പൈസ വെച്ച് നോക്കുമ്പോൾ രണ്ടും ഈക്വൽ ആണ്. സോ ഈ രണ്ടും നമ്മൾ ലിക്വിഡിറ്റി പൂളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാണ് അവർക്കൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. സോ ഇത് ട്രാൻസ്ഫർ ചെയ്തു. അത് കഴിഞ്ഞ് നമ്മളിവിടെ എൻ്റെ ഇൻസഫിഷ്യൻറ്റ് ബാലൻസ് ആണ്, ഇപ്പോൾ ഇല്ല, കറൻലി ബാലൻസ് ഉണ്ടെന്ന് ഞാനിവിടെ ഓക്കെ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം നമുക്ക് കാണിക്കാം. അപ്പോൾ ഒരു പൂളിനകത്ത് ചിലപ്പോൾ ഒരു ലിക്വിഡിറ്റി പൂൾ എന്ന് പറഞ്ഞാൽ അത് ഞാൻ വേറൊരു ഇമേജോട് കാണിച്ചു തരാം. ഇപ്പം ഇത്രയും മനസ്സിലാക്കി. ഇപ്പം നമ്മളിത് ഒരു പൂളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. നമ്മളൊരു പൂള് ക്രിയേറ്റ് ചെയ്തിട്ട്, അതായത് BNB ADA എന്ന് പറഞ്ഞൊരു പൂള് ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ ഈ ഇത്രയും കോയിൻ നമ്മൾ അതിലേക്ക് കൊടുക്കുകയാണ്. സോ ഈ പൂൾ എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് പൂളിൻ്റെ വർക്കിംഗ്. അതായത് ഇപ്പം ഈ പാൻകേക്ക് സ്വാപ്പിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരാൾ ഇപ്പം നമ്മൾ ആ പൂളിലേക്ക് കൊടുത്തി, ഈ പൂളിനകത്താണ് ഇപ്പം നമ്മൾ കൊടുത്തേക്കണത്. നമ്മുടെ ADA യും BNB യും ഇത് നമ്മളാണ് ഈ സൈഡിലുള്ളത്. ഇത്രയും നമ്മളെ പോലെ പല ആൾക്കാരും ഉണ്ടാവും. സോ ഇത് നമ്മളാണ്. ഒരുപാട് പേര് ഇതുപോലെ കൊടുത്തിടണം. ചിലവർ 1000 കൊടുത്തിട്ടുണ്ടോ, ചില 200 കൊടുത്തിട്ടുണ്ടോ, അങ്ങനെയാണ്. അപ്പം നമ്മൾ ഈ പൂളിനകത്തേക്ക് നമ്മുടെ ADA യും BNB യും കൂടി കൊടുക്കുന്നു.
സോ മൂന്നാമത് ഒരാൾ ഇപ്പം നിങ്ങൾ കൊടുത്ത സമയത്ത് നിങ്ങളുടെ ഒരു ഫ്രണ്ട് വന്നിട്ട് നമ്മൾ സ്വാപ്പ് ചെയ്ത് കണ്ടില്ല, അതുപോലെ ഫസ്റ്റ് സ്വാപ്പിംഗ് എന്ന് പറഞ്ഞ പോലെ ബി എൻ ബിയിൽ വന്നിട്ട് ബി എൻ ബി വന്നിട്ട് ഇതിനകത്തോട്ട് കൊടുത്ത് സ്വാപ്പ് ചെയ്യണം, അതായത് ഈ പാൻകേക്ക് സ്വാപ്പിനകത്ത് വന്നിട്ട് ബി എൻ ബി സ്വാപ്പ് ചെയ്തിട്ട് എ ഡി എ ആക്കുകയാണ്. സോ ഇവിടെ ഈ ചെയ്യുന്നതിന് നമ്മൾ ഈ കൊടുത്തതുപോലെ എല്ലാവരും കൊടുത്തിട്ടുണ്ടാവും ഈക്വൽ എമൗണ്ട്. സോ അതിൽ നിന്നാണ് ഈ ഇതിങ്ങനെ ഈ മൂവ്മെൻറ്റാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഈ പൂളിനകത്ത് തന്നെ വേറൊരാളുടെ എല്ലാം നമ്മുടെ കോയിൻ വെച്ചിട്ട് തന്നെ അവർ സർക്കുലേറ്റ് ചെയ്യും, ആവശ്യക്കാർക്ക് കൊടുക്കും. നമ്മൾ ഉണ്ടാക്കിയ നമ്മുടെ പേയ്മെൻറ്റിലെ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റുള്ള കോയിൻ വെച്ചിട്ട് തന്നെ ഇവർ ഇതിനകത്തുള്ളവർക്ക് കാര്യങ്ങൾ നടത്തും. ഇതിന് വേറൊരു സംഭവം നമ്മൾ പറയും, എ എം എം എന്ന് പറയും, അതായത് ഓട്ടോമാറ്റിക്, അതിന് എന്താണെന്ന് പറഞ്ഞ് ഞാൻ കാണിച്ചുതരാം. സോറി, ഓട്ടോമേറ്റഡ് മാർക്കറ്റ് മേക്കർ എന്നാണ് പറയുക. ആൻഡ് ഓട്ടോമേറ്റഡ് മാർക്കറ്റ് മേക്കർ ഈസ് എ സിസ്റ്റം ദാറ്റ് പ്രൊവൈഡ്സ് ലിക്വിഡിറ്റി ടു ദ എക്സ്ചേഞ്ച്, ഇറ്റ് ഓപ്പറേറ്റ്സ് ഇത്രൂ ഓട്ടോമാറ്റഡ് ട്രേഡിംഗ്. അതായത് ഇതിപ്പം നമ്മൾ നമ്മുടെ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തു, സോ ഇതിനകത്ത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഒരാളുടെയും സഹായം ഇല്ലാണ്ട് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തതിൽ തന്നെ ഇവിടെ ട്രേഡിംഗ് നടക്കുന്ന പരിപാടിയാണ്. ഇപ്പം ഒരാൾ വന്ന് ബി എൻ ബി കൊടുത്തിട്ട് എ ഡി എക്ക് കൺവേർട്ട് ചെയ്തു, ചിലപ്പോൾ വേറൊരാൾ വരും, വേറൊരാൾ വന്നിട്ട് അയാളുടെ എ ഡി എ കൊടുത്തിട്ട് ബി എൻ ബി ആക്കും. സോ അപ്പം ആദ്യം ഇയാൾ വന്ന് ബി എൻ ബി കൊടുത്തു, എന്നിട്ട് അയാളെ എ ഡി ആയിട്ട് റിട്ടേൺ എടുത്തു പോയി. അതിനുശേഷം അപ്പം ഇവിടെ ബി എൻ ബിയുടെ എമൗണ്ട് കൂടുതലാണ്. സോ നെക്സ്റ്റ് ആൾ വന്നിട്ട് എ ഡി എടുത്തിട്ട് ബി എൻ ബി ആയിട്ട് കൺവേർട്ട് ചെയ്തു. സോ അപ്പം ആ ബി എൻ ബിയും ഈ എ ഡി എം തമ്മിൽ ഈക്വലായി, നമുക്ക് മനസ്സിലായി എന്ന് ചോദിക്കുന്നു. അപ്പം നമ്മൾ എങ്ങനെയും സർക്കുലേറ്റ് ചെയ്ത് പോകുമ്പോൾ അവിടെ ഈക്വൽ ക്വാണ്ടിറ്റി ഉണ്ടാവും. ഓക്കെ, ഇതിനൊരു ഡിസഡ്വാൻറ്റേജ് ഉണ്ട്, അത് ഞാൻ എന്താണെന്ന് പറഞ്ഞുതരാം. അതിൻ്റെ കൂടെ ഇത് ഈ സർക്കുലേഷൻ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും. നമ്മുടെ കുറച്ച് കോയിൻസ് ഇതിനകത്തേക്ക് പൂളിനകത്ത് ഇടുന്നു. സോ ഇവിടെ ഒരു ആൾ വന്ന് ട്രേഡ് ചെയ്യുന്നു, അയാൾ സ്വാപ്പ് ചെയ്ത് കോയിൻ പോകുന്നു. സോ നമ്മുടെ പൂളിനകത്ത്, നമ്മൾ കൊടുത്തേക്കുന്ന പൂളിനകത്ത് നിന്നായിരിക്കും ഈ മൂവ്മെൻറ്റ് ഉണ്ടാവുക, ഈ ലിക്വിഡിറ്റി അവർ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. സോ ഇവിടെ നമ്മളിപ്പോൾ നേരത്തെ കണ്ടു, ഞാൻ എക്സ്ചേഞ്ചിൽ ചെയ്യുമ്പോൾ 0.0015 എത്രയോ എക്സ്ചേഞ്ചസ് ഫീ ഉണ്ട് എന്ന് പറഞ്ഞു കണ്ടു. ആ ഫീസ് നമ്മൾ വേറെ ഏതെങ്കിലും എക്സ്ചേഞ്ചൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ ബിനാൻസിയൊക്കെ ആണെങ്കിൽ, അവർക്കായിരിക്കും ആ എക്സ്ചേഞ്ച് ഫീ പോവുക. ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിന് വരുന്ന ചാർജ്, ഇയാൾക്ക് ഈ ട്രാൻസ്ഫർ ഫീ വരുന്നുണ്ടല്ലോ, ആ ട്രാൻസ്ഫർ ഫീ എന്ന് പറഞ്ഞത് ഈ ഈ കോയിൻ നിക്ഷേപിച്ച ഈ പൂള് ക്രിയേറ്റ് ചെയ്ത ആൾക്കാർക്കായിരിക്കും ഈക്വൽ ആയിട്ടായിരിക്കും പോവുക. അതായത് അവരെത്രത്തോളം അവരെത്ര പെർസെൻറ്റേജ് ഓഫ് ഈ പൂളിൽ ചിലപ്പോൾ ഒരു 1000 കോയിൻ ഉണ്ടാവുള്ളൂ. സോ 1000 കോയിൻ ഞാനൊരു 50 കോയിൻ ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാനൊരു 500 കോയിൻ എൻ്റെയാണ്. സോ എനിക്ക് 50% ആണ് ഈ പൂളിൻ്റെ, 50% എൻ്റെ കയ്യിലാണ്. സോ ഈ വരുന്ന ഫീസിൻ്റെ ഇപ്പോൾ ഒരു 5 രൂപയാണ് ഫീസ് എന്ന് വിചാരിക്കാം. ഈ 5 രൂപയുടെ പകുതി 2.5 രൂപ എൻ്റെയാണ്, അതായത് എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് എനിക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ എനിക്ക് കിട്ടുന്ന എമൗണ്ടാണ്. കാരണം ഈ പൂളിനകത്ത് 50% എൻ്റെയാണ്. സോ ആ 50% ഉള്ളതുകൊണ്ട് തന്നെ ഇതിനകത്ത് വരുന്ന ഇയാൾക്ക് ഈ ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ വരുന്ന ഫീസിൻ്റെ 50% എനിക്ക് കിട്ടുന്നു. സോ അതിൻ്റെ റിട്ടേൺസാണ് എനിക്ക് കിട്ടുന്നത്. ഇത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, മനസ്സിലായെങ്കിൽ ഒന്നും കൂടി ബാക്കിലോട്ട് പോയിട്ട് ഒന്നും കൂടി സ്ലോ ആയിട്ട് കണ്ടാൽ മനസ്സിലാകും. കുറച്ച് സ്പീഡ് പോകുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീഡിയോ ലോങ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓൾറെഡി ഇപ്പോൾ തന്നെ 17-18 മിനിറ്റ് ആയിട്ടുണ്ട്. എത്ര പോകുന്ന ദൈവത്തിന് അറിയാം, എന്നാൽ കൂടി നമുക്ക് നോക്കാം. സോ ഇത് നമ്മൾ മനസ്സിലായി. ഇപ്പം നമ്മൾ ഈ ഓൾറെഡി ഈ കോയിൻ പൂളിനകത്തോട് ഇടുമ്പോൾ നമ്മൾ എന്ത് ഗ്യാരണ്ടിയിൽ ഇടും എന്നുള്ളൊരു ചോദ്യം അവിടെ വരാം. സോ ആ സമയത്ത് നമ്മൾ ഈ കോയിൻ ഇതിനേക്ക് നിക്ഷേപിച്ച് കഴിഞ്ഞാൽ നമ്മളത് പ്രൂവ് നമ്മളതിൽ ഇട്ടിട്ടുണ്ട് എന്ന് നമുക്ക് എങ്ങനെ തെളിയിക്കാം? അതിനാണ് നമുക്ക് ഈ ഇതിനകത്ത് പൂളിനകത്തോട്ട് നമ്മൾ ഇടുമ്പം നമുക്ക് ടോക്കൺ, അതായത് എൽ പി ടോക്കൺ എന്ന് പറഞ്ഞിട്ട് ടോക്കൺസ് കിട്ടും. ആ ഇട്ട ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എൽ പി ടോക്കൺസ് കിട്ടും, അതായത് ലിക്വിഡിറ്റി പൂൾ ടോക്കൺസ് ആണ് ഇതിനെ പറയാം. ഇപ്പം നമ്മൾ ലുലു മാർക്കറ്റിലോ എവിടെയെങ്കിലും ചെന്നിട്ട് ലുലു മോളിലൊക്കെ ചെന്ന് നമ്മൾ നമ്മുടെ ബാഗൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ബാഗ് ഫ്രണ്ടിൽ സെക്യൂരിറ്റിയെ കൊടുക്കുമ്പോൾ സെക്യൂരിറ്റി നമ്മളിൽ ടോക്കൺ തരും. ആ ടോക്കൺ നമ്മൾ റിട്ടേൺ ചെയ്താലാണ് നമ്മുടെ ബാഗ് അവർ നമുക്ക് തിരിച്ചു തരും. അതേ കേസാണ് ഇപ്പോൾ നമ്മുടെ കോയിൻ കൊണ്ട് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അവർ നമുക്കൊരു ടോക്കൺ തരുന്നു, ആ ടോക്കൺ നമ്മുടെ കയ്യിൽ വെക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകുന്ന സമയത്ത് നമുക്ക് മീൻസ് നമുക്ക് ആ കോയിൻ തിരിച്ചെടുക്കേണ്ട സമയത്ത് ഈ ടോക്കൺ നമ്മൾ തിരിച്ചു കൊടുക്കുന്നു. തിരിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ആ കോയിൻ തിരിച്ചു കിട്ടുന്നു. ഇത്ര സിമ്പിളേ ഉള്ളൂ, ഇത്രയും സിമ്പിളാണ് ഈ പരിപാടി. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു കേസ്. ഇനി ഇതിപ്പം ഒരുപക്ഷെ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജ്, ഇതിൽ വരുന്ന ഏറ്റവും ഡിസഡ്വാൻറ്റേജ്, എപ്പോഴും ഇതിൽ ഒരുപാട് രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ ഞാൻ പറയില്ല. ഇതിന് ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം എ ഡി എയും ബി എ ബി നമ്മൾ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബി എൻ ബി കൊടുത്ത് എ ഡി എ വാങ്ങണം. സോ എ ഡി എ ആണ് കൂടുതൽ മൂവ്മെൻറ്റ് ഉള്ളതെന്ന് വിചാരിക്കുക. സോ ആൾക്കാരെല്ലാവരും വന്നിട്ട് എ ഡി എയിലേക്കായിരിക്കും ബി എൻ ബി കൊടുത്ത് എ ഡി എക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടേയിരിക്കും. നേരെ മറിച്ച് തിരിച്ച് എ ഡി എന്ന് ബി എൻ ബിക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നവർ വളരെ കുറവായിരിക്കും. സോ അങ്ങനത്തെ ഒരു കേസിൽ നമുക്ക് ഒരു ടൈപ്പ് ഓഫ് ലോസ് വരും. അതിനെ പറയണമെങ്കിൽ ഇമ്പെർമനൻറ്റ് ലോസ് എന്ന് പറഞ്ഞൊരു ലോസ് ഉണ്ട്. അതായത് നമ്മളിടുമ്പം നമുക്ക് തിരിച്ച് വരുന്ന സമയത്ത്, ഇപ്പം ബി എൻ ബി എ ഡി എ നമ്മൾ ഈ ക്വാണ്ടിറ്റി ബി എൻ ബി മാത്രമേ വരുന്നുള്ളൂ, അല്ലെ എ ഡി എ മാത്രമാണ് പുറത്തോട്ട് പോകുന്നത്. അപ്പോൾ ബി എൻ ബിയുടെ ക്വാണ്ടിറ്റി ഇത് കൂടും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ചിലപ്പോൾ 2 മാസം കഴിഞ്ഞിട്ട് നമ്മുടെ കോയിൻസ് നമുക്ക് തിരിച്ചെടുക്കാമെന്ന് വേണ്ടി നമ്മൾ എടുക്കുമ്പം ചിലപ്പോൾ പൂളിനകത്ത് നമ്മളിട്ട് അത്ര എ ഡി എ നമുക്ക് തിരിച്ച് കിട്ടിക്കോളണമെന്നില്ല. മേ ബി എ ഡി എയുടെ പ്രൈസ് അന്ന് നല്ല രീതിക്ക് കയറിയിട്ടുണ്ടാവാം, ബി എൻ ബിയുടെ ചിലപ്പോൾ കുറഞ്ഞിട്ടുണ്ടാവാം. അത് നമുക്ക് അറിയാൻ പറ്റില്ല. നമ്മൾ റിട്ടേൺ ചെയ്ത് എടുക്കുന്ന ടൈമിലേ നമുക്ക് അറിയുള്ളൂ. മനസ്സിലായോ? നമ്മൾ റിട്ടേൺ ചെയ്തിട്ട് നമ്മൾ പൈസ എടുക്കണം, ഈ കോയിൻ എടുക്കുകയാണ്, ആ സമയത്ത് നമുക്കറിയുള്ളൂ. നമ്മൾ വിഡ്രോ ചെയ്യണ സമയത്ത് ചിലപ്പം നമുക്ക് നമ്മൾ എത്ര എ ഡി ആയിട്ടോ അത്ര എ ഡി ആയിട്ട് കിട്ടില്ല, പകരം ആ എ ഡിയ്ക്ക് കൂടി നമുക്ക് ബി എൻ ബി അറിയാൻ കിട്ടുക. സോ അന്നേരം ബി എൻ ബിയുടെ പ്രൈസ് ഇടിഞ്ഞിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, എ ഡി എയുടെ പ്രൈസ് കൂടുതലാണെന്നുണ്ടെങ്കിൽ, ആ ഡിഫറൻസ് എത്രയാണ്, അത് നമ്മുടെ ലോസ് ആണ്. അത് നമുക്ക് എപ്പോഴും അറിയാൻ പറ്റുക എന്നുള്ളത്
വൺസ് നമ്മളത് വിഡ്രോ ചെയ്യുന്ന സമയത്ത് മാത്രം നമുക്കറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഇംപെർമനൻ്റ് ലോസ്, നമുക്കത് എത്രയാണെന്ന് അറിയില്ല. വെൻസ് വി വിഡ്രോ ആ സമയത്ത് മാത്രം നമ്മൾ അതിനെക്കുറിച്ച് അറിയുള്ളൂ. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ ബിനാൻസയുടെ ഒരു പേജിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ കൂടെ അറ്റാച്ച് ചെയ്യാം, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കണ്ടിട്ട് റീഡ് ചെയ്തിട്ടൊന്ന് നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് മനസ്സിലാക്കാം ഇഫ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തന്നെ. സോ ഇതാണ് ഒരു ലിക്വിഡിറ്റി പൂൾ എന്ന് പറഞ്ഞൊരു സംഭവം. ഇനി വീണ്ടും ഞാൻ നേരെ ട്രസ്റ്റ് വാലറ്റിലോട്ട് വരികയാണ്. സോ ഇവിടെ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇപ്പം നേരത്തെ പറഞ്ഞ ആ ടോക്കൺ, അതായത് ഒന്നുകൂടി പോവാം, ഇവിടെ നിങ്ങൾക്ക് ഈ ടോക്കൺ കിട്ടിയെന്ന് പറഞ്ഞില്ല, ഞാൻ ഈ ടോക്കൺ വെച്ചിട്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ടോക്കൺ നിങ്ങളുടെ കയ്യിൽ വെച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഫിറ്റ് ഉണ്ട്, വലിയ പ്രോഫിറ്റുകളൊന്നും കിട്ടാനില്ല. സോ ഇവിടെയാണ് ഫാമിംഗ് എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് ഇതിനകത്തോട്ട് വരുന്നത്. ലിക്വിഡിറ്റി പൂളിൽ നിന്ന് കിട്ടുന്ന ടോക്കൺ വെച്ച് നമുക്ക് ഫാം ചെയ്യാം. ആ ഫാമിംഗ് എന്ന് പറഞ്ഞ പ്രൊസീജിയർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ ഇതിലത്തെ ഈ കോയിൻ വെച്ചിട്ട് നിങ്ങൾക്ക് പ്രോഫിറ്റ് ഇൻട്രസ്റ്റ് കിട്ടുന്ന അതേപോലെ ഈ പേരിൻ്റെ നമ്മൾ ഈ എ ഡി എ ബി എൻ ബി ഇതിനകത്ത് നിക്ഷേപിച്ചപ്പം നമുക്ക് കിട്ടിയ ടോക്കണിൻ്റെ പേര് ചിലപ്പോൾ എ ഡി എ ബി എൻ ബി എൽ പി എന്ന് പറഞ്ഞിട്ടായിരിക്കും എൽ പി ടോക്കണിൻ്റെ പേരുണ്ടാവുക. സോ നിങ്ങൾക്ക് ആ എ ഡി എ എൽ പി എന്നുള്ള ടോക്കൺ, അല്ലെങ്കിൽ എ ഡി എ ബി എൻ ബി എന്നുള്ള ടോക്കൺ സെക്കൻഡ് സ്റ്റേജ് ഓഫ് ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ആ ടോക്കണും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അതിൽ നിന്നും നിങ്ങൾക്ക് ഒരു ടൈപ്പ് ഓഫ് റിട്ടേൺസ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അതിനെയാണ് നമ്മൾ ഫാമിംഗ് എന്ന് പറയുക. അതായത് നമ്മൾ ഈ സാധനം പൂളിലേക്ക് നിക്ഷേപിക്കുമ്പം നമുക്ക് ഒരു ടോക്കൺ കിട്ടും. ആ ടോക്കൺ നമ്മൾ ഇവരുടെ തന്നെ എൽ പി ടോക്കൺ, അതായത് എ ഡി എ ബി എൻ പി എൽ പി ടോക്കൺ എന്ന് പറയുന്ന ടോക്കൺ കിട്ടും. ആ ടോക്കൺ തന്നെ നമ്മൾ വേറൊരു മീഡിയയിലേക്ക്, ആ ഒരു മീഡിയയിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പം അതിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺ കൂടിയാണ് ഫാമിംഗ്. അതിൽ നിന്ന് എത്ര റിട്ടേൺ കിട്ടുന്നോ അതിനെയാണ് നമ്മൾ ഫാമിംഗ് എന്ന് പറയുക. സോ അതെങ്ങനെ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നമ്മൾ പോയി ഫാം എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ചിലപ്പം ക്ലിയർ ആയിട്ട് വരുമെന്നറിയില്ല, കാരണം ഈ ട്രസ്റ്റ് വാലറ്റ് ആയതുകൊണ്ട് ചെയ്യാൻ പറ്റും. സിസ്റ്റം ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി എലബറേറ്റ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കാണിച്ചു തരാൻ പറ്റുമായിരുന്നു. അതാ ഇപ്പോൾ കേക്ക് ബി എൻ ബി ഇതുണ്ട്. കേക്ക് ബി എൻ ബി എന്ന് പറഞ്ഞാൽ എൽ പി ടോക്കൺ ആണ്. കേക്ക് ബി എൻ ബി കേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട്, കേക്ക് ട്രാൻസ്ഫർ ചെയ്ത് ബി എൻ ബി ഉണ്ടാക്കുക, അല്ലെങ്കിൽ അതിന് കിട്ടുന്ന ടോക്കൺ ആണ് കേക്ക് ബി എൻ ബി. അതുപോലെ ബി യു എസ് ഡി ബി എൻ ബി, ബി യു എസ് ഡി ചെയ്തിട്ട് ബി എൻ ബി, ബി യു എസ് ഡിയുടെയും ബി എൻ പിയുടെയും പൂൾ ഉണ്ടാക്കിയിട്ട് അവർക്ക് കിട്ടുന്ന കോയിനില്ലേ, ആ കോയിനാണ് അവരിവിടെ കൊണ്ടുവന്നിട്ട് സ്റ്റേക്ക് വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എ ഡി എ ബി എൻ ബി, എ ഡി എ ബി എൻ ബി ആണ് നമ്മൾ, എ ഡി എ ബി എൻ ബി ആണ് നമ്മൾ പൂളിലേക്ക് ഇട്ടേക്കണേ. സോ നമുക്ക് ആ എ ഡി, അപ്പോൾ ഇവിടെ ഞാൻ എക്സാമ്പിൾ വെച്ചാൽ കേക്ക് ബി എൻ ബി ആണ് നമ്മൾ പൂൾ ക്രിയേറ്റ് ചെയ്തേക്കണം വിചാരിക്കുക. കേക്കിൻ്റെയും ബി എൻ ബിയുടെയും പൂളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കണേ. സോ അവർ പറയണം നമുക്ക് 40x ടൈംസ് നമുക്ക് റിട്ടേൺ കിട്ടുന്നൊക്കെയാണ് അവർ പറയണേ. അപ്രോക്സിമേറ്റ് ആനുവൽ റിട്ടേൺ 40x എന്ന് പറഞ്ഞാൽ അതല്ല, അപ്രോക്സിമേറ്റ് ആനുവൽ റിട്ടേൺ 60% നമുക്ക് ഇതിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടുന്ന പറയണ വെച്ച എൽ പി ടോക്കണിൽ. അപ്പോൾ നിങ്ങൾ കേക്ക് ബി എൻ ബി എന്നുള്ള രണ്ട് ടോക്കൺ പൂളിലേക്ക് ഇട്ടപ്പോൾ നിങ്ങൾക്ക് എൽ പി ടോക്കൺ കിട്ടി, കേക്ക് ബി എൻ ബി എൽ പി ടോക്കൺ കിട്ടി. സോ ആ കേക്ക് ബി എൻ ബി എൽ പി ടോക്കൺ എത്രയാണോ കിട്ടിയത് ആ കിട്ടിയ ടോക്കൺ നിങ്ങൾ ഇവിടെ കൊണ്ടു വന്ന് സ്റ്റേക്ക് ചെയ്യാം. ഇവിടെ എനിക്ക് വരില്ല, കാരണം ഞാൻ ഓൾറെഡി എനിക്ക് ടോക്കൺ ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്കത് വരാത്തത്. അപ്പോൾ നിങ്ങൾ അപ്രൂവ് കോൺട്രാക്ട് കൊടുക്കുക, നിങ്ങളുടെ എത്രയാണോ അപ്പോൾ നിങ്ങളുടെ വാലറ്റിനകത്ത് ഓൾറെഡി വന്ന് കിടക്കുന്നുണ്ടാവും എത്ര പെർസെൻറ്റേജ് ആണെന്നുള്ളത്. സോ ആ പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഇവിടെ വന്ന് അപ്രൂവ് ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ഇവിടെ സൈൻ ഇൻ ചെയ്യാൻ പറയും ഈ ട്രസ്റ്റ് വാലറ്റ്, അത് ഇതിനകത്തേക്ക് നമ്മൾ ഇടുകയാണല്ലോ, ട്രാൻസ്ഫർ ചെയ്യാണല്ലോ. സോ നമ്മൾ അപ്രൂവ് ചെയ്ത് കൊടുത്താൽ ആ സ്റ്റേ ആ ക്വാണ്ടിറ്റി നമുക്ക് ഇവിടെ വന്ന് സ്റ്റേക്ക് ആവും. അതിനുശേഷം അതിൻ്റെ ഹാർവെസ്റ്റിങ് അതിൻ്റെ പ്രോഫിറ്റ് നമ്മൾ ആ കിട്ടേക്കണതിന് ഇതുപോലെ കൂടുതൽ ആൾക്കാർ വന്ന് ഇടുന്ന സമയത്ത് നമുക്ക് അതിൽ നിന്നും ഒരു പ്രോഫിറ്റ് കിട്ടും. അതാണ് ഫാമിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇപ്പോൾ ഒരു ഫൈവ് എൽ പി കിട്ടിയെന്ന് വിചാരിക്കുക, ഫൈവ് എൽ പി കിട്ടി, നമ്മൾ ഫൈവ് എൽ പി ഇവിടെ അപ്രൂവ് കോൺട്രാക്റ്റിൽ ഫൈവ് എൽ പി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫൈവ് എൽ പിയുടെ സി എ ജി ആർ എന്ന് പറയുന്നത് 60% ആണ്, 761% ആണ് ആനുവൽ റിട്ടേൺ ആയിട്ട് നമുക്ക് കിട്ടുന്നത്. സോ അത് നമ്മൾ ഒന്നും നമ്മുടെ കയ്യിൽ വെക്കുന്നില്ല, നമ്മുടെ കോയിൻ നമ്മളൊരു സ്ഥലത്ത് നിക്ഷേപിച്ചിട്ട് അതിൽ നിന്ന് നമുക്കൊരു ഇൻട്രസ്റ്റ് കിട്ടുന്നുണ്ട്, അതായത് ട്രാൻസാക്ഷൻ ഫീസ് എന്നുള്ള രീതിയിൽ കിട്ടുന്നു. അതുപോലെ അതിൽ നിന്ന് കിട്ടിയ ആ കോയിൻ അതിനകത്ത് കിട്ടപ്പം ഒരു ടോക്കൺ കിട്ടി, ആ ടോക്കൺ നമ്മളിതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇതിൽ നിന്നും നമുക്കൊരു പ്രോഫിറ്റ് ലഭിക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, ഇത് സിമ്പിളാണ്, ഈസിയസ്റ്റ് മെത്തേഡാണ്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും നമ്മൾ നല്ല രീതിക്കുള്ള പൈസ ഇതിനകത്ത് ഇടരുത്. നല്ല വോളറ്റൈൽ ആയതുകൊണ്ട് തന്നെ ചിലപ്പം നമ്മൾ ഇടുന്ന കോയിൻ നല്ല രീതിക്ക് താഴ്ത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് റിട്ടേൺസ് കുറയും, നമുക്കത് തിരിച്ചെടുത്ത് സെല്ല് ചെയ്യുമ്പോൾ നമുക്ക് ആ പൈസ പോലും കിട്ടിക്കോളില്ലേ. പക്ഷേ എന്നാൽ കൂടി നമുക്ക് അവിടെ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര വർഷം വെച്ചോ അതിൻ്റെ അവിടെ ഒരു വോളി ഉണ്ടെന്നുണ്ടെങ്കിൽ, അവിടെ ലിക്വിഡിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്നൊരു റിട്ടേൺ കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ഞാനിത് വേറൊരു സാധനം കാണിച്ചു തരാം, അത് ഇതിനകത്ത് കുറച്ചുകൂടി ക്ലാരിറ്റി ഇല്ല, ഞാൻ വെബ്സൈറ്റിൽ കയറിയിട്ട് ബ്രൗസറിൽ കയറിയിട്ട് കാണിച്ചു തരാം. ഇപ്പം പാൻ കേക്ക്, ഇതാ ഇവിടെ പാൻ കേക്കാണ്. ഇതിനകത്ത് നിങ്ങൾ ഇതിനകത്ത് വരുന്നില്ല, ഇവിടെ കയറി ഇൻഫോയിൽ ക്ലിക്ക് ചെയ്തിട്ട് പേയേഴ്സ് എന്ന് പറഞ്ഞിട്ട് സെലക്ട് ചെയ്യുക. പേയേഴ്സ് എന്ന് പറഞ്ഞിട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിപ്പം ഒരു പൂള് ക്രിയേറ്റ് ചെയ്യണം, ലിക്വിഡിറ്റി പൂള് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ അങ്ങനെ പേയേഴ്സ് എന്ന് പറഞ്ഞിട്ട് സെലക്ട് ചെയ്ത് ടൈമിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നിങ്ങൾ ഏത് പൂളിനകത്താണ് കൂടുതൽ ഇടേണ്ടത്. ഇവിടെ നമുക്ക് കാണാം നെയിം, ലിക്വിഡിറ്റി, വോളിയം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കാണുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇത് രണ്ടിലും കണക്കാണ്. ഇവിടെ നോക്കും ഡബ്ല്യു ബി എൻ ബി വെൽത്ത്, ഈ രണ്ട് കോയിൻ്റെ ലിക്വിഡിറ്റി
$12,000 ആണിതിൻ്റെ ലിക്വിഡി. ഇത്രയും മൂവ്മെൻ്റ് ഉണ്ട്, ഇത്രയും കോയിൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നുണ്ട്. ഇത്രയും കോയിൻസ് ഓൾറെഡി അവർ നിലവിലുണ്ട്. $12,308 വാല്യൂലുള്ള കോയിൻ്റെ ലിക്വിഡിറ്റി ഉണ്ട്. സോ ഇതിൻ്റെ വോളിയം ലാസ്റ്റ് 24 hours $16 ആണ്, $16,000 മേലെയാണ് ഇതിൻ്റെ വോളിയം. സോ നമ്മൾ ഇവിടെ ആദ്യം തന്നെ 60,000 വോളിയം ഉണ്ട്. ഇവിടെ നോക്കി $240 ഇവിടെ 16,000 ആകുമ്പോൾ നല്ല വോളിയം ഉണ്ടെന്ന് കൊണ്ട് നമ്മൾ ആദ്യം തന്നെ ഇവിടെ ഒരു പൂള് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പൂളെന്ന് പറയണത് ടെമ്പററി ആയിരിക്കും. ഇപ്പോൾ പുതിയ ഓൾട്ടർനേറ്റീവ് കോയിൻസിനൊക്കെ നല്ല രീതിയിൽ മൂവ്മെൻറ്റ് കിട്ടുന്ന സംഭവമാണ്. ഇപ്പം സേഫ് മൂണിൻ്റെ കേസ് തന്നെ പറയുകയാണെങ്കിൽ സേഫ് മൂൺ നല്ല രീതിയിൽ മൂവ്മെൻറ്റ് ആകുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓൾറെഡി വന്ന് BNB സേഫ് മൂൺ ആയിട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. സോ ആ സമയത്ത് BNB സേഫ് മൂൺ എന്നുള്ള പൂളിന് നല്ല രീതിയിൽ വോളിയം ഉണ്ടാവും, കുറേ പേര് വാങ്ങുന്നുണ്ട്. എന്ന് വെച്ചാൽ സേഫ് മൂൺ നല്ല പോയിന്റ് ആവണമെന്നല്ല. സോ അത് നമ്മൾ സൂക്ഷിച്ച് വേണം ചെയ്യാൻ. നമുക്ക് ഇതിൻ്റെ സിസ്റ്റത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ നമുക്ക് ആനുവൽ റിട്ടേൺ എത്ര ഇയർലി നമുക്ക് എത്ര കിട്ടും എന്നറിയാൻ പറ്റും. അതായത് നമുക്ക് എത്ര എത്ര ഇൻട്രസ്റ്റ് നമുക്ക് ഇയർലി കിട്ടും എന്നറിയാൻ പറ്റുന്നുണ്ട്. സോ അത് നമുക്ക് നോക്കിയിട്ട് സെലക്റ്റീവായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ പ്രൂവൺ ആയിട്ടുള്ള കോയിൻസിൻ്റെ പൂള് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങളില്ലാണ്ട് തന്നെ നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇത്രയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കേസ്. ഇതാണ് ഒരുപാട് നമ്മളൊന്ന് മര്യാദയ്ക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സംഭവം തന്നെയാണ് ഈ സാധനം. സോ ഞാൻ ഇത്രയും പറഞ്ഞിട്ടാണ് നിർത്തുള്ളൂ. ഒരുപാട് അങ്ങനെ ഇനി വലിച്ചു നീട്ടി പറയുന്നില്ല, കാരണം വലിച്ചു നീട്ടി പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ കൂടുതൽ കൺഫ്യൂസ്ഡ് ആവും. സോ അതിലും ഭേദം ഇത് ഇത്രയും മനസ്സിലാക്കിയിട്ട് ഇനി വേറെ എന്തെങ്കിലും ടോപ്പിക് ഉണ്ടെങ്കിൽ ഞാനത് വേറൊരു ഇതിനകത്ത് ആഡ് ചെയ്യാന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് ഇതിലന്നെ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ വീഡിയോ ഭയങ്കര ലോങ് ആയിപ്പോവും ചെയ്യും, നിങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാം, എല്ലാം കൂടി പെട്ടെന്ന് ഉൾക്കൊള്ളാനും പറ്റിക്കൊള്ളണമെന്നില്ല. ഇനി ഇതിനകത്ത് വേറെ എന്തെങ്കിലും പോയിന്റ് ഞാൻ മിസ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വേറെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക അല്ലെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഒന്ന് പറയുക ചെയ്താൽ ഞാൻ അതിനനുസരിച്ചിട്ട് ഞാൻ ഫർദറായിട്ട് ചെയ്യാൻ പറ്റും. സോ ഇപ്പോൾ ഓവറോൾ എന്താണ് നമുക്ക് അറിയേണ്ട മൂന്നാല് കാര്യങ്ങൾ, അതായത് എങ്ങനെ സ്വാപ്പ് ചെയ്യാം, കോയിൻ സ്വാപ്പിംഗ് എങ്ങനെ ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് എങ്ങനെ പൂള് ക്രിയേറ്റ് ചെയ്യാം, ആ പൂള് ക്രിയേറ്റ് ചെയ്ത് നമ്മൾ എങ്ങനെ ഫാം ചെയ്തെടുക്കാം, ഇത്രയും കാര്യങ്ങൾ ഞാൻ ഇതിലൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു സിമ്പിൾ ഡ്രോയിങ് വെച്ച് കൂടി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു നോർമൽ എക്സ്ചേഞ്ച് എന്ന് പറയുന്നത് നമ്മളിത് BNB എന്ന് പറഞ്ഞൊരു കോയിൻ ആൾക്കാരും വിൽക്കുകയാണെങ്കിൽ നമ്മളിവിടെ ഓർഡർ ഇടും, ബൈ ഓർഡർ ഇടും. നമുക്ക് വാങ്ങാനെങ്കിൽ BNB എന്ന് പറഞ്ഞ കോയിന് ബൈ ഓർഡർ ഇടുന്നു, എക്സ്ചേഞ്ചിൽ നമ്മൾ ബൈ ഓർഡർ ഇടും. ബൈ ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഒരു സെല്ലർ അതേ പ്രൈസിന് വിൽക്കാൻ തയ്യാറാണെങ്കിൽ അയാളൊരു സെല്ലർ ഓർഡർ ഇട്ടുണ്ടാവും, ഇയാൾ സെൽ ഓർഡർ ഇടുന്നു, ഇയാൾ ബൈ ഓർഡർ ഇടുന്നു. ഇത് രണ്ടും കൂടി ഈക്വൽ ആക്കിയിട്ട് ഇങ്ങനെ രണ്ടും ഇവിടെ ഒരു ഓർഡർ ഉണ്ടെന്ന് ഈ ബാസിക്സ് അല്ലെങ്കിൽ ഏതെങ്കിലും എക്സ്ചേഞ്ച് കണ്ടുപിടിച്ച് നമ്മളെ തമ്മിൽ അവർ യോജിപ്പിക്കുന്നു. യോജിപ്പിച്ചതിന് ശേഷം അവർക്ക് നമ്മൾ രണ്ടുപേരും കംപ്ലീറ്റ് ചെയ്തതിന് ഒരു ബ്രോക്കറേജ് ഫീസ് എന്നുള്ള ലെവലിൽ ട്രാൻസാക്ഷൻ ഫീസ് കൊടുക്കുന്നു. ഇത് ഇതിൻ്റെ കേസിൽ വരുന്നു, അത് നോർമലായിട്ടുള്ള ഒരു എക്സ്ചേഞ്ചിൽ. എന്നാൽ ഈ പാൻകേക്ക് സ്വാപ്പ് പോലെയുള്ള എക്സ്ചേഞ്ചിനകത്ത് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് പൂള് ക്രിയേറ്റ് ചെയ്യുന്നു, ഇവർ ട്രാൻസ്ഫർ ചെയ്യുന്നു, സ്വാപ്പ് ചെയ്തെടുക്കുന്നതിന് ഒരാളുടെ മീഡിയം ഇല്ല, ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ടാണ്. ഓട്ടോമാറ്റിക്കലി ഇവർക്ക് നമ്മൾ കൊടുത്ത കോയിനിൽ നിന്ന് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇവർക്ക് സർക്കുലേഷൻ നടക്കുന്നുണ്ട്. സോ അതിന് ഈടാക്കുന്ന ഫീസ് ഒരു എക്സ്ചേഞ്ചുമല്ല, നേരിട്ട് നമുക്ക് തന്നെയാണ് വരുന്നത്. സോ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. മൊത്തം കണ്ടവർക്ക് ഓക്കെ, അല്ലെങ്കിൽ ഇപ്പം ഞാൻ എന്താ പറയുക, അടിച്ചു വിട്ട് നിങ്ങളിപ്പോൾ ആദ്യത്തെ കുറച്ച് സ്കിപ്പ് ചെയ്ത് ലാസ്റ്റ് വന്ന് കണ്ടെങ്കിൽ നിങ്ങൾ ഇടയിൽ മിസ്സായത് നല്ല നല്ല ഇമ്പോർട്ടൻറ്റ് പോയിൻസ് ആയിരിക്കും. സോ അത് മൊത്തം കാണാൻ ശ്രമിക്കുക, എന്നിട്ട് വീണ്ടും വീട്ടിലേക്ക് വരിക. ഒരുപാട് ലോങ് ആയിട്ടുണ്ടെന്ന് അറിയാം, പക്ഷേ ഇതിലും കുറച്ചിട്ട് ചെയ്യാൻ പറ്റില്ല. ഇതിലും സിമ്പിളാക്കിയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനി ലോങ് ആക്കി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഭയങ്കര സ്പീഡ്, ഇപ്പോൾ തന്നെ സ്പീഡ് കൂടിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എനിവേ, ഇനി എന്താ നിങ്ങൾക്ക് അറിയേണ്ടതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് അറിയിക്കുക, ടെലിഗ്രാമിലോ ചെയ്യുക. ആരും ഇതുവരെ അക്കൗണ്ടൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ വാസറിക്സ് എന്നിട്ട് അക്കൗണ്ടിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, അതുപോലെ കോയിൻ D6 ആണെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. സോ താങ്ക് യു, ഹാപ്പി ഇൻവെസ്റ്റിംഗ്, ബൈ ബൈ.